2013 ദ അഗ്ലി ആനിമൽ പ്രിസർവേഷൻ സൊസൈറ്റി നടത്തിയ ഒരു ഓൺലൈൻ ഗ്ലോബൽ വോട്ടിംഗിൽ ദ വേൾഡ്സ് അഗ്ലിയസ്റ്റ് ആനിമൽ എന്ന് ഡിക്ലെയർ ചെയ്ത ഒരു ക്രീച്ചറാണ് സൈക്ലോസ് മൈക്കാഡസ് എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന ബ്ലോബ് ഫിഷ്. ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് തുടങ്ങിയ രാജ്യങ്ങളിലാണ് ഇവയെ കാണപ്പെടുന്നത്. 30 സെന്റിമീറ്റർ താഴെയാണ് ഇവയുടെ വലിപ്പം. 2000 മുതൽ 4000 അടി വരെ താഴ്ചയിൽ കടലിന്റെ അടിത്തട്ടിലാണ് ഇവ ജീവിക്കുന്നത്. അതായത് അറ്റ്മോസ്ഫിയറിക് പ്രഷറിനേക്കാൾ 100 ഇരട്ടി പ്രഷറിലാണ് ഇവ ജീവിക്കുന്നത്. ആ ഒരു ആവാസ വ്യവസ്ഥയിൽ ഇവയെ കണ്ടാൽ സാധാരണ മീനുകളുടെ രൂപഘടന തന്നെയാണ്. എന്നാൽ നോർമൽ അറ്റ്മോസ്ഫിയറിക് പ്രഷറിൽ വരുമ്പോൾ പെട്ടെന്നുള്ള ആ പ്രഷർ വേരിയേഷനിൽ ഇവയുടെ ഷേപ്പ് നഷ്ടപ്പെടുന്നു. അതിനു കാരണം ഇവയ്ക്ക് സാധാരണ ജീവികളുടെ പോലെ ഒരു പ്രോപ്പർ സ്കെലിറ്റൽ സിസ്റ്റം ഇല്ല. അവയുടെ ഫ്ലാബി സ്കിന്നിനും മസിൽസിനും ഇടയിൽ ഒരു തിക്ക് ലെയർ ഓഫ് ഫ്ലോട്ടിംഗ് ജെലാറ്റിനസ് ഫ്ലഷ് ആണുള്ളത്. അതാണ് ആ രൂപമാറ്റത്തിന് കാരണം. വേൾഡ് വൈഡ് ആകെ 420 ബ്ലോബ് ഫിഷുകൾ ഉള്ളൂ എന്നാണ് പറയപ്പെടുന്നത്.